നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാനാണ് പോകുന്നത്. ബോട്ടിൻ്റെ സ്റ്റോൺ ഗ്രിനേഡ് എന്ന് പറഞ്ഞ ബ്ലൂടൂത്ത് സ്പീക്കറാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നേരെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ കിടക്കാം. ഇതിൻ്റെ പാക്കിംഗ് എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റി ഉള്ളൊരു പാക്കിംഗ് ആണ്. അതായത് നല്ല ഭംഗിയുള്ളതാണ്. കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫീൽ നൽകുന്നുണ്ട്. ഇതിന് ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളെല്ലാം അതിൻ്റെ പാക്കിങ്ങിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വില ഏകദേശം 3990 രൂപയാണ് വരുന്നത്. പക്ഷെ ഞാനാണെങ്കിൽ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ സെയിലിൻ്റെ സമയത്ത് ഏകദേശം 1300 രൂപയ്ക്കാണ് ഈ ഒരു സ്പീക്കർ വാങ്ങിയത്. ഇപ്പോൾ ചെറിയ ഡിഫറൻസിലാണെങ്കിലും ഇത്രയും രൂപ കൊടുക്കാതെ ഓൺലൈനിൽ അവൈലബിൾ ആണ് പ്രോഡക്റ്റ്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളാണെങ്കിൽ സ്പീക്കർ ഇതിനകത്തുണ്ട്. സ്പീക്കർ എടുക്കാം. ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാകും. ഓക്സ് കേബിൾ വരുന്നുണ്ട്, കൂടാതെ ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്. പിന്നീടുള്ളത് ഒരു 2 ബുക്ക്ലെറ്റാണ് വരുന്നത്. ഇത് യൂസർ മാനുവലാണ്. അതുപോലെ തന്നെ ഒരു കാറ്റലോഗും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ബോട്ടിൻ്റെ പ്രോഡക്ട്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു കാറ്റലോഗ് വരുന്നുണ്ട്. കൂടാതെ ഒരു 1 ഇയർ വാറണ്ടി കാർഡ് ബോട്ട് ഇതിന് നൽകുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഫീച്ചേഴ്സും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോവാം. അതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് സ്റ്റോൺ ഗ്രിനേഡ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതുപോലെ തന്നെ ഗ്രിനേഡിൻ്റെ ഒരു ഷേപ്പിലൊക്കെ തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം 1200 mAh ബാറ്ററി ബാക്കപ്പ് ആണ്. 4 മണിക്കൂറോളം ഫുൾ വോളിയത്തിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് പ്ലേ ബാക്ക് ഉണ്ട്. അത് ഒരു മിനിമം അല്ലെങ്കിൽ ഒരു ആവറേജ് വോളിയത്തിലാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം 7 മണിക്കൂറോളം നമുക്ക് ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് എന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. കൂടാതെ ഇതിൻ്റെ ബട്ടൺസ് വളരെ നല്ല ഇളകി പോകുന്നതോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പോ അല്ല. വളരെ നല്ല ക്വാളിറ്റി ഉള്ള രീതിയിൽ തന്നെയാണ് അവർ ഇത് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ബട്ടൺസ് പവർ ബട്ടൺ, പോസ് ബട്ടൺ, വോളിയം ബട്ടൺസ് ആണിത്. ഇതിൻ്റെ സ്പീക്കർ ഇവിടെയാണ് വരുന്നത്. 5 wattsൻ്റെ മോണോ സ്പീക്കറാണിത്. പിന്നെ ബാക്കിൽ ബാസ് റേഡിയേറ്റർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ബാസൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും ഈ സ്പീക്കറിലൂടെ. പിന്നെ ഇതിൻ്റെ ചാർജിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ താഴ്വശത്ത് ഇത് ക്യാപ്പിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ USB പോർട്ട്, അതായത് ചാർജിങ് പോർട്ട്, പിന്നെ ഓക്സ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടാതെ നമുക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് 32 GB വരെയുള്ള മൈക്രോ SD നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ടാഗ് നമുക്ക് ഫോൺ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാനും തൂക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബാഗിൽ തൂക്കിയിടാനും ഒക്കെ സാധിക്കും. പിന്നെ ബോട്ടിൻ്റെ ഒരു ചെറിയൊരു ടാഗ്, പേരെഴുതിയ ടാഗ് ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾ ഊഹിക്കാവുന്ന പോലെ തന്നെ, കാണുന്ന പോലെ തന്നെ സംഭവം കിഡിലനാണ്. ഇതിൽ നമുക്ക് വാട്ടർ ടെസ്റ്റ് ഒക്കെ നടത്തി നോക്കാം. അപ്പം നമുക്കിത് ഫസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം അല്ലേ. Power on. You've plugged into Nirvana. Your device is ready to pair. ഒരു സോങ് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് സൗണ്ട് ടെസ്റ്റ് നമ്മൾ നോക്കി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു വാട്ടർ ടെസ്റ്റാണ്. ഒരു പാട്ട് പ്ലേ ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്നിട്ട് നോക്കാം എങ്ങനെ വർക്കാവും എന്നുള്ളത്. എന്താവും എനിക്കറിയില്ല. എന്തായാലും വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് സംഭവം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ബക്കറ്റിലേക്കാണ് നമ്മുടെ ഈ സ്പീക്കർ ഇറക്കാൻ പോകുന്നത്. ഇട്ട് നോക്കാം എന്താവുമെന്ന്.
അപ്പോൾ നമ്മുടെ ബോട്ട് സ്റ്റോൺ ഗ്രീനൈഡിൻ്റെ റിവ്യൂ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 2000 രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. ഒരു പേടിയും വേണ്ട, ഒരു ടെൻഷനും വേണ്ട. സംഭവം അടിപൊളിയാണ്. എനിക്കങ്ങനെ പോരായ്മകളായിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. കാരണം ഏത് രീതിയിൽ നോക്കിയാലും വളരെ മികച്ച ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ സൗണ്ടും ഒക്കെ ഇത് നൽകുന്നുണ്ട്. ഡിസൈൻ ആണെങ്കിൽ പോലും ഒരു പ്രീമിയം ഫീലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.